മുകുന്ദേട്ട സുമിത്ര വിളിക്കുന്നു, സപ്പോർട്ടഡ് ബൈ റിപ്പിൾ ടീ. കാന്താരി മുളവിനേക്കാളും ഉണ്ട് അതിനകത്തുള്ള കംപ്ലീറ്റ്. അതിനേശന്റെ ഫോൺ കടയിൽ അവളുടെ അനിയന്റെ ബർത്ത്ഡേ, ഇന്ന് പാർട്ടി ഒക്കെ ഉണ്ട്. എന്റെ അടുത്ത് അവിടെ അവളുടെ വീട്ടിൽ പോവാൻ പറഞ്ഞു. അമ്മേ മരണ ഞാൻ മാത്രം. നീ ഒറ്റയ്ക്കാ പോണേ? അവളുടെ വീട് എവിടെ? ദാ ഈ തോടുണ്ടല്ലോ, അതിന് ഇന്ന് കുറച്ചുകൂടെ പോയാ മതി. ഇവിടെ പിന്നെ പോകുമ്പോ എപ്പോ വേണോ മഴ പെയ്യാ സൂക്ഷിച്ചോളാം, കുട എടുത്തോണ്ട് വേണം പോവാൻ. അച്ഛങ്ങനെ പലതും പറയും, അത് കേട്ട് മക്കളെ തുള്ളാ നിക്കണ്ട. പോയിട്ട് വരട്ടെ, നിന്നെ ഒറ്റയ്ക്ക് എവിടെയും വിടുന്നില്ല. എന്തോ നമ്മ ഞാൻ പോവും വേണ്ടെന്ന്. പറയണേ, അഞ്ചാറ് കിലോമീറ്റർ അപ്പുറത്തുള്ള സ്കൂളിൽ അവൾ എന്നും പോയിട്ട് വരല്ലേ? അത് സ്കൂൾ ബസ്സിലല്ലേ പോകുന്നത്? ഇത് ഒറ്റയ്ക്കല്ലേ പോകുന്നത്? കാലം നല്ലതല്ല അത്ര. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, നീ ആവശ്യമില്ലാത്ത കഥകളും മെനയരുത്. ഒന്നാമത്തെ കാര്യം അതാണ്, പിള്ളേരെ വീട്ടിനകത്ത് അടച്ചിട്ട് വളർത്തണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. നീ എന്തിനാണ് ആവശ്യമില്ലാത്ത കഥകൾ പറയണം അവരെ കൂടെ വെറുതെ ചുമ്മാ പേടിപ്പിക്കുന്നതിന് വേണ്ടി? ഇപ്പൊ കാലം എന്താണ്? ഒരു കുഴപ്പമില്ല, പിള്ളേർ വെറുതെ വീട്ടിനകത്ത് എന്നെ മാത്രം അടച്ചിട്ട് വളർത്തി കഴിഞ്ഞാൽ ഇവിടുന്ന് വെളി ഇറങ്ങാൻ നേരത്തെ അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം ഒന്നും പോലും അറിയാൻ പറ്റൂല. മക്കള് പോയി ഡ്രസ് മാറിയിട്ട് പോട്ടാ, പോയിട്ട് പെട്ടെന്ന് വരണം. എന്താ നോക്കണേ? അല്ലെങ്കിൽ എന്റെ വാക്കിന് ഇവിടെ വിലയൊന്നുമില്ലല്ലോ. പേടിക്കേണ്ട കാര്യത്തിന് പേടിക്കാം, ആവശ്യമില്ലാത്ത കഥകൾ മെനഞ്ഞുണ്ടാക്കി വെറുതെ മോളുടെ ആത്മവിശ്വാസം കൂടെ കളയരുത്. ഇത്തരം കാര്യങ്ങളിലൊക്കെ എനിക്ക് ഇത്തിരി പേടി തന്നെയാണ്. അത് നിന്റെ അപ്പം നിന്നെ വളർത്തി എന്റെ കുഴപ്പമാണ്, എന്റെ മോളെ ഞാൻ തരുന്നില്ല, അങ്ങനെ വളർത്താൻ ഉദ്ദേശിക്കുന്നേ ഇല്ല. പിന്നെ തീരെ അങ്ങ് കൊച്ചാക്കല്ലേ. എനിക്ക് ധൈര്യം ഉള്ളതുകൊണ്ടാണ് ഇത്രയും കാലം ഞാൻ മൂത്തേട്ടോട് താമസിച്ചത്. നിനക്ക് ധൈര്യം ഉള്ളതുകൊണ്ടല്ല, പിന്നെ ഞാൻ ഒരു പാവ ആയതുകൊണ്ട്. കാരണം ആൾക്കാരൊക്കെ നന്നായിട്ടറിയാം. എടി ഒരു ദിവസമെങ്കിലും ഒരു ദിവസം കറണ്ട് ബില്ല് അടയ്ക്കാൻ നീ പോയിട്ടുണ്ട്? നിനക്ക് ഈസ്റ്റ് വോട്ടിൽ ഒറ്റയ്ക്ക് പോകാൻ അറിയാമോ? നീ വാട്ടർ ബില്ല് അടച്ചിട്ടുണ്ടോ? ഒരു പ്രാവശ്യം അത് തന്നെ, ഒരു പ്രാവശ്യമെങ്കിലും നീ ആ ബാങ്കിലെങ്കിലും പോയിട്ടുണ്ടോ? മൂത്തേട്ടെ ചാവുന്നത് വരെ ഞാൻ ചെയ്യും ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരി. അതുകൊണ്ടാണ് നിനക്ക് പ്രശ്നം, നിനക്ക് പുറത്തിറങ്ങാൻ പറ്റൂല. അതുപോലെ മോളെ അങ്ങനെ എന്നെ പഠിപ്പിക്കണം കേട്ടോ. എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ പുറത്ത് ധൈര്യത്തോടുകൂടി ഇറങ്ങി ചെന്ന് ഇത് ചെയ്യാനുള്ള തൻ്റെയുടെ ഉണ്ടാക്കി കൊടുക്കേണ്ടത് അമ്മമാരാണ്. സിറ്റുവേഷൻ വരുമ്പോൾ ഞാൻ ചെയ്തോളാം. അടുത്ത മാസത്തെ കറണ്ട് ബില്ല് വരട്ടെ, സിറ്റുവേഷൻ ഞാൻ ഉണ്ടാക്കി തരാം. അപ്പൊ പിള്ള പോവുമല്ലോ, അടയ്ക്കാം കാണാമേ നമുക്ക്. ഞാൻ പുറത്തൊന്ന് പോയിട്ട് വരും. എന്റെ ഫോൺ എന്താ കംപ്ലൈന്റ് എന്ന് പറഞ്ഞു? ആദ്യം സിനിമ ശരിയാവുമെന്ന് നോക്കട്ടെ, എന്നിട്ട് നമുക്ക് നെറ്റ് ആവാം, ബാക്കിയുള്ള റീചാർജ് ചെയ്യാം. പിന്നെ എന്റെ കാര്യമല്ലേ, ഇങ്ങനെയൊക്കെ എനിക്ക് സാധിക്കാൻ പറ്റൂ. ഓ പിന്നെ നീ ചെന്നില്ലെങ്കിൽ അവിടെ ബർത്ത്ഡേ സെലിബ്രേഷനും ഇല്ല, കേക്ക് കട്ടിങ്ങും ഇല്ല, ഒന്നും നടക്കൂല. അമ്മ ചെലപ്പോ നടക്കൂല, അമ്മയ്ക്ക് അറിഞ്ഞില്ലാത്തോണ്ടാണ്. അവളെ ഫാമിലിയും പിന്നെ എന്നെ മാത്രം അവള് ക്ഷണിച്ചിട്ടുള്ള, അറിയോ. ഓ ഞാൻ ചെന്നില്ലെങ്കിൽ പിന്നെ അവളെ എന്റെ അടുത്ത് മിണ്ടൂല. അത്രയ്ക്ക് ബന്ധമാണമ്മ നമുക്ക് തമ്മിൽ, ഭയങ്കര ആത്മബന്ധു. ഓ ഞാനും 10th ക്ലാസ് ഒക്കെ കഴിഞ്ഞതന്നെ, എനിക്കും ഉണ്ടായിരുന്നു ഫ്രണ്ട്സ്. അതൊക്കെ അമ്മയ്ക്ക്, ഇത് നമ്മൾ അങ്ങനെയൊന്നും അല്ല. നമ്മളൊരു 5 ഗേൾസ് ഉണ്ട്, ശ്രീന്ദ, ഗൗരി, നിഖിത, ദേവികി. ഈ 5 പേര് എപ്പോഴും ഒരുമാതിരി 5 ഫിംഗേഴ്സ് ഒക്കെ പോലെയാണ്, ഭയങ്കര ബന്ധുവാണ്. നമ്മളെ പിരിക്കാനൊന്നും പറ്റൂല. ഒരു വർഷം 10th ക്ലാസ് കഴിഞ്ഞിട്ട് അത് കഴിയുമ്പോ പലരും പല വഴിക്ക് അങ്ങ് പോകും. കാണാല്ല, കൊള്ളാമോ? പിന്നെ പോട്ടാ, പോയി വഴിയിൽ ആരെങ്കിലും കണ്ട് സംസാരിച്ചോണ്ട് നിക്കരുത്. എനിക്കതല്ലേ, എന്നിട്ട് അവിടെ എത്തിക്കഴിഞ്ഞ ആരെങ്കിലും ഫോൺ വാങ്ങിച്ച് അച്ഛനെ വിളിച്ച് പറയണം കേട്ടോ. അവളുടെ ഫോൺ വാങ്ങാം പോട്ടാ. ഫംഗ്ഷൻ കഴിഞ്ഞ് അവിടെ കറങ്ങി കഴിച്ച് നിക്കരുതേ, പെട്ടെന്ന് ഇങ്ങനെ പോരണം. ഞാൻ അങ്ങോട്ട് പോക്കോട്ടെ.
ഇതിന്റെയൊക്കെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു. അമ്മ ഞാൻ പോണു, ഇനി ഇവിടെ നിന്നാ ശരിയാവൂല. മഴയൊക്കെ വരുന്നു, കൊട്ട എടുത്തോണ്ട് പോണേ. ഓ ഓ, അച്ഛൻ്റെ അടുത്ത് പറഞ്ഞേക്കാമേ. ടാറ്റ. എവിടെ പോയി കിടക്കുന്നു? കൊച്ചങ്ങ് എത്തിയോ എന്തോ? വിളിച്ചു ചോദിക്കാനാണെങ്കിൽ മൊബൈലും ഇല്ല, മഴയും പെയ്യുന്നു. ആ തോടിൻ്റെ അതിർവഴിയില്ലേ അവൾ പോയത്? തോട്ടിൽ വെള്ളം കയറി കാണുമോ? സൗമ്യയുടെ മോൻ ആ തോട്ടിലല്ലേ വീണത്? പക്ഷേ ഈ മൂന്നേട്ടൻ ഇത് എവിടെ പോയി? കൊച്ചങ്ങ് എത്തിയോ എന്നറിയാൻ വയ്യല്ല ദൈവമേ. നിന്റെ അമ്മയ്ക്ക് ഇത്ര ടെൻഷൻ അടിക്കാനുള്ള കാര്യം എന്താണെന്നറിയാം? 10-25 കിലോമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് ആവേശപ്പെട്ട് നിൽക്കുകയാണ്. എന്തായിരുന്നു ഇവിടെ? മക്കളറിഞ്ഞില്ലല്ലേ, നീ ഈ മഴയത്ത് ആ തോട്ടിൽ ഭയങ്കര മലവെള്ളം ഉണ്ടായിരുന്നു, അതുവഴി നീ ഒലിച്ചു പോയി. നിന്റെ ചെരുപ്പില്ലേ, നിന്റെ ചെരുപ്പിനെ പോലത്തെ ഒരു ചെരുപ്പ് അവിടെ കണ്ട് അല്ലേ? അങ്ങനല്ലേ പറഞ്ഞേ? ഇതിന്റെ പകുതി ബുദ്ധി പോലും നിന്റെ അമ്മയ്ക്കില്ല കേട്ടാ. എന്നിട്ട് എന്തോരം കഥകളായിരുന്നു ഇരുന്ന് മെനഞ്ഞത്. ഞാനിവിടെ വന്നിരുന്ന് എന്നെ ടെൻഷൻ അടിപ്പിച്ച് കൊന്നുകളില്ലേ? നീ വിളിക്കാത്തന്നെ ഏറ്റവും വലിയ പ്രശ്നം. വിളിക്കാ എടി, അവൾ വിളിക്കാൻ അവിടെ ചെന്നപ്പോ മറ്റേ അവളെ കൂട്ടുകാരി, അവളെ അച്ഛന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയി പോയി, കറണ്ട് പോയി. ഇത് പറഞ്ഞ ഇത് മനസ്സിലാവേണ്ടത്. ഇപ്പൊ കൊന്നനല്ലേ വച്ചേ? എന്റെ അമ്പോ, വിഷമിച്ചല്ലേ കൊറേ? പിന്നെ നിന്നെ പോലെയാണോ ഞാൻ? എനിക്ക് സ്നേഹമൊക്കെ ഉണ്ട്. സോറിയും പറഞ്ഞ് ഉമ്മയൊക്കെ കൊടുത്ത് കഴിഞ്ഞെങ്കിൽ എനിക്ക് അല്പസമയം തരണം. നിന്റെ അമ്മയുടെ കാല് എനിക്കൊന്ന് പിടിക്കണം. എന്റെ കാര്യം പിടിച്ചാരും മാപ്പൊന്നും പറയണ്ട. മാപ്പ് പറയാനൊന്നും അല്ല, ഈ കാലാവാരി എടുത്ത് നിന്നെ ആ തോട്ടിക്കൊണ്ടൊന്ന് കളയാൻ. സാമാന്യ ബുദ്ധിയില്ലാത്ത ചാവാ.